ഹായ് ഓൾ, സ്വീറ്റ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണല്ലോ ഉള്ളത്? എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പിയാണ് ജലേബി റെസിപ്പി. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അത് ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ കളറും യെല്ലോ ഓറഞ്ച് ഫുഡ് കളറാണ് കേട്ടോ. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ തൈരും 150 മില്ലി വെള്ളവും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു 15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോഴേക്ക് നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. 1 കപ്പ് വെള്ളം, 2 കപ്പ് പഞ്ചസാരയും 6 ഏലക്കായ, 2 ടീസ്പൂൺ ലെമൺ ജ്യൂസും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് എങ്കിലും തിളപ്പിക്കാം. ഒരു ഒറ്റനൂൽ പരുവൊന്നും ആക്കണ്ട കേട്ടോ. ഇനി നമുക്ക് ഈ ബാറ്റർ ഒന്ന് പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ പതിയെ ചുറ്റിച്ചു കൊടുക്കാം. കാണാൻ വലിയ ലുക്കൊന്നും ഇല്ല കേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ലുക്കിലല്ലല്ലോ കാര്യം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഷുഗർ സിറപ്പിൽ ഡിപ്പ് ചെയ്യുക. പെട്ടെന്ന് തന്നെ അബ്സോർവ് ആകും കേട്ടോ. അപ്പോൾ നമ്മുടെ ജിലേബി ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ബൈ.